നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ. സാധാരണഗതിയിൽ നമുക്ക് കോഴികൾക്ക് വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട 3 അസുഖങ്ങൾ CRD, മറ്റൊന്ന് കൊറൈസ, മറ്റൊന്ന് പക്ഷാഘാതം. ഈ 3 അസുഖങ്ങളാണ് കോഴികൾക്ക് സാധാരണഗതിയിൽ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാകുന്നത്. കോഴിക്കുഞ്ഞുങ്ങൾക്കുണ്ടാകുന്ന അസുഖങ്ങളാണ് ഇതെല്ലാം, ഈ 3 അസുഖങ്ങൾ. ഈ 3 അസുഖങ്ങൾ കാണപ്പെടുന്നത് ഏകദേശം നമ്മൾ ബ്രൂഡിംഗ് സ്റ്റേജ് കഴിഞ്ഞിട്ട് ഏകദേശം ഒരു 60 ദിവസത്തിനുള്ളിലാണ് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നതും. എന്നാൽ പക്ഷാഘാതം എന്നത് അത് ലൈഫ് ടൈമിൽ ഏത് സമയവും സംഭവിക്കാവുന്നതുമാണ്. അപ്പോൾ CRD എന്ന് പറയുന്ന അസുഖവും കൊറൈസ എന്ന് പറയുന്ന അസുഖവും, കൊറൈസ എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ കണ്ണ് വീങ്ങി കണ്ണ് പഴുത്ത് വരുന്ന അസുഖം. അതുപോലെ തന്നെ CRD എന്ന് പറയുന്ന അസുഖം നിങ്ങൾക്കറിയാം, നമ്മൾ ശ്വാസം മുട്ടൽ, അതുപോലെ തന്നെ കഫക്കെട്ട് തുടങ്ങിയ അസുഖങ്ങളും അത് പെട്ടെന്ന് മരണടിച്ച് വീഴുന്ന അസുഖം. മറ്റൊന്ന് പക്ഷാഘാതം, ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ, അതുപോലെ തന്നെ നമ്മുടെ കോഴികളുടെ ഒരു വശം പരിപൂർണമായിട്ടും തളർന്നു പോകുന്ന രീതിയിലുള്ള അസുഖം. ഈ അസുഖങ്ങൾക്ക് പ്രധാനപ്പെട്ട കാരണം നമ്മൾ തന്നെയാണ്. നമ്മൾ തന്നെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫാമിങ്ങിൻ്റെ സൂക്ഷ്മത കുറവാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം. ഫാമിങ്ങിൻ്റെ സൂക്ഷ്മത കുറവെന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യ സമയത്ത് നമ്മൾ ബ്രൂഡിംഗ് സ്റ്റേജിൽ നമുക്ക് ചിഗാടൊക്കെ വെച്ചിട്ട് അതിനൊരു ലക്ഷ്മണ രേഖ വരച്ചിട്ടുണ്ടാവും. അതിനകത്തേക്ക് നമുക്ക് ആരെയും പ്രവേശിപ്പിക്കില്ല. അതിന് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് ചെയ്യും. അതിൻ്റെ തീറ്റപ്പാത്രം നന്നായിട്ട് കഴുകും, അതിന് തീറ്റ കറക്റ്റായിട്ട് കൊടുക്കും, അതിൻ്റെ ചൂട് കൃത്യമായിട്ട് ക്രമീകരിക്കും. ഈ കാര്യങ്ങളെല്ലാം ഉള്ളതുകൊണ്ട് അവിടെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവാറില്ല. അതുപോലെ തന്നെ നമ്മൾ ലെസോട്ടയുടെയും IBDയുടെയും ഒരു സംരക്ഷണം ആ ബ്രൂഡറിനകത്തുണ്ടാവും. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ കോഴികളെ കെയർ ചെയ്യാറില്ല. നമ്മൾ ഈ കോഴികളെ അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ, കോഴിയെ ചിഗാട് മാറ്റി അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ പിന്നെ ആ കോഴികളെ കെയർ ചെയ്യാറില്ല. നമ്മളെപ്പോഴും ശ്രദ്ധിക്കുക, നമുക്ക് ഒരു കോഴികളെ ചിഗാഡിൽ നിന്ന് ഇറക്കി കഴിഞ്ഞാൽ അതിന് മാക്സിമം നമ്മൾ ആദ്യം ചെയ്യേണ്ട ഒരു പ്രവൃത്തി എന്ന് പറയുന്നത് മാക്സിമം അതിന് എല്ലാ കോഴികൾക്കും കൃത്യമായിട്ട് തീറ്റയും വെള്ളവും കിട്ടത്തക്ക രീതിയിലുള്ള സംവിധാനം ഇളക്കുക എന്നാണ് ആദ്യമായി നമ്മൾ ചെയ്യേണ്ടത്. അതിന് തീറ്റപ്പാത്രവും വെള്ളപ്പാത്രവും കൃത്യമായി കറക്റ്റായിട്ട് കിട്ടിയില്ല എങ്കിൽ, നമ്മൾ പ്രത്യേകിച്ച് വെള്ളപ്പാത്രം കറക്റ്റായിട്ട് കിട്ടിയില്ല എങ്കിൽ എന്താണ് സംഭവിക്കുക? കോഴികൾ തിക്കും തിരക്കും ഉണ്ടാകും. ഫാമിൽ വളരെയധികം തിക്കും തിരക്കും ഉണ്ടാകും. അതുപോലെ തന്നെ മതിയായിട്ടുള്ളൊരു സ്പേസ് ആ ഒരു ഫാമിൽ ഉണ്ടാവുകയും ചെയ്യണം. മതിയായിട്ടുള്ള സ്പേസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ബ്രോയിലറിനാണെങ്കിൽ 1 സ്ക്വയർ ഫീറ്റ് അല്ലെങ്കിൽ 1.25 സ്ക്വയർ ഫീറ്റ് മാക്സിമത്തിൽ കിട്ടണം. അതുപോലെ തന്നെ ലെയറിനാണെങ്കിൽ 2 സ്ക്വയർ ഫീറ്റ് കറക്റ്റായിട്ട് കിട്ടണം. ഈ ഒരു ലെവലിൽ നമ്മൾ ആ ഒരു ഫാമിങ്ങിൽ നമ്മൾ സ്പേസ് നിർബന്ധമാക്കിയില്ല എങ്കിൽ കൂടി ഈ തിക്കും തിരക്കും എന്തായാലും ഉണ്ടാകും. ഈ തിക്കും തിരക്കും ഉണ്ടാകുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ഫാമിംഗ് മലിനപ്പെടുന്നത്, അതായത് ആ ലിറ്റർ മലിനപ്പെടുന്നത്. ആ ലിറ്ററിലാണെങ്കിലും കേജിലാണെങ്കിലും നമ്മൾ വളർത്തുമ്പോൾ വേസ്റ്റ് മാനേജ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടാണ് എല്ലാ അസുഖങ്ങളും ഉണ്ടാകുന്നത്. എല്ലാ അസുഖങ്ങളും ഉണ്ടാകുക എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ പ്രധാനമായിട്ടും വൃത്തിഹീനമായ സാഹചര്യത്തിൽ നിന്നുണ്ടാകുന്ന അസുഖങ്ങൾ ഇതാണ്: പക്ഷാഘാതവും അതുപോലെ തന്നെ കൊറൈസയും CRDയും. ഈ 3 അസുഖങ്ങളും നമുക്ക് അറപ്പ് വരുന്ന അസുഖങ്ങളുമാണ്, കണ്ടാൽ അറപ്പ് വരുന്ന അസുഖങ്ങളുമാണ്. അതുപോലെ തന്നെ മറ്റൊരു അസുഖമാണ് എന്താണ്, മൂടി ചീയൽ എന്ന് പറയുന്ന അസുഖം. ഈ 4 അസുഖങ്ങളും ഇതിൻ്റെ എല്ലാം വകഭേദങ്ങൾ തന്നെയാണ്. അതിന് എത്ര വാക്സിൻ കൊടുത്താലും എത്ര വാക്സിനേറ്റഡ് ആണെങ്കിലും ഒക്കെ ഈ കോഴികളെല്ലാം ആ ഒരു അസുഖത്തിന് അടിമപ്പെടാൻ സാധ്യത വളരെ കൂടുതലാണ്. കാരണം അവിടെ സംഭവിക്കുന്നത് എന്താണ്, അവിടെ കോഴികൾ എപ്പോഴും സ്പെൻഡ് ചെയ്യുക, ഈ സമയങ്ങളിൽ ബ്രൂഡറിംഗ് സ്റ്റേജിൽ വിട്ട് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കോഴികൾ സ്പെൻഡ് ചെയ്യുന്നത് ഒന്നുകിൽ തീറ്റപ്പാത്രത്തിൻ്റെ സൈഡ് അല്ലെങ്കിൽ വെള്ളപ്പാത്രത്തിൻ്റെ, ഈ 2 സ്ഥലങ്ങളിലായിരിക്കും ഏറ്റവും കൂടുതൽ കോഴികൾ സ്പെൻഡ് ചെയ്യുക. കോഴികൾ സ്പെൻഡ് ചെയ്യുന്നതോടൊപ്പം തന്നെ അവിടെ നിന്ന് കാഷ്ടിക്കുകയും ആ വെള്ളം തട്ടിത്തെറിപ്പിക്കുകയും കോഴികളുടെ വേസ്റ്റ്, അതുപോലെ തന്നെ വെള്ളം താഴേക്ക് വീഴുന്നതിൻ്റെ വേസ്റ്റ്, അതുപോലെ തന്നെ തീറ്റ അവിടെ തട്ടിത്തെറിപ്പിക്കാൻ സാധ്യതയുണ്ട്. ഈ 3 സാധനവും കൂടി അവിടെ കിടന്ന് വളരെയധികം മലിനമാകുകയും സ്മെല്ല് വരെയാകുകയും ചെയ്യുന്നൊരു സാഹചര്യത്തിലേക്ക് വരും. നമ്മളത് മതിയായിട്ട് ആ ഒരു ബ്രൂഡർ അല്ലെങ്കിൽ ആ ലിറ്റർ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടില്ല എങ്കിൽ അവിടെ അത് കിടന്ന് വളരെ സ്മെല്ലാവുകയും അവിടെ ബാക്ടീരിയ ഫോം ചെയ്യുകയും ചെയ്യും. ബാക്ടീരിയ ഫോം ചെയ്യുന്നതോടൊപ്പം തന്നെ അവിടെ ധാരാളം കോളിഫോമിൻ്റെ പ്രവർത്തനം നടക്കുകയും ബാഹ്യമായിട്ട് ഏതൊരു വൈറസ് അവിടേക്ക് വന്നാലും അതിനെ ആഗിരണം ചെയ്യാനുള്ള ഒരു പ്രവണത ആ ഒരു ബ്രൂഡർ അല്ലെങ്കിൽ ആ ലിറ്റർ കാണിക്കുകയും ചെയ്യും. ഈ ലിറ്റർ കാണിക്കുന്നതോടൊപ്പം തന്നെ നമുക്ക് ഈ ബ്രൂഡറിൽ, ഈ സാധാരണഗതിയിൽ നമ്മൾ ബ്രൂഡർ ഇളക്കുന്ന ആളുകൾക്കറിയാം, എപ്പോഴും ബ്രൂഡർ അല്ലെങ്കിൽ ലിറ്റർ ഇളക്കുന്ന ആൾക്കാർ, ബ്രൂഡറല്ല ലിറ്റർ ഇളക്കുന്ന ആളുകൾക്കറിയാം, അവിടെ എപ്പോഴും നല്ല ചൂടായിരിക്കും, നല്ല ഹീറ്റായിരിക്കും അവിടെ ഉണ്ടാകുക. നമ്മൾ ഫാമിലുണ്ടതിനേക്കാൾ വളരെ നല്ലൊരു ചൂട് അനുഭവപ്പെടാറുണ്ട്. ഈ ചൂട് അനുഭവപ്പെടുന്ന സമയത്ത് അവിടെ സാധാരണ അമോണിയ എന്ന് പറയുന്ന ഒരു വാതകം അവിടെ പ്രൊഡ്യൂസ് ആക്കപ്പെടും. ഈ അമോണിയ വാതകം വളരെ ഇൻഫ്ലമബിൾ ആണ്, വളരെയധികം കത്തുന്ന തരത്തിലുള്ളൊരു വാതകമാണ്. ഈ കത്തുന്ന തരത്തിലുള്ള വാതകത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കുഴപ്പമെന്ന് പറയുന്നത് അതിന് സ്പ്രെഡ് ചെയ്യാനറിയില്ല. സ്ട്രൈറ്റായിട്ടാണ് അത് സഞ്ചരിക്കുക. സ്ട്രൈറ്റ് നമ്മൾ FM റേഡിയോയുടെ സിഗ്നൽ പോലെ, അതായത് റേഡിയോ സിഗ്നൽ പോലെയാണ് ഇത് സഞ്ചരിക്കുക. നമ്മൾ സാധാരണഗതിയിൽ റേഡിയോ സിഗ്നലുകൾ എപ്പോഴും സ്ട്രൈറ്റായിട്ടായിരിക്കും സഞ്ചരിക്കുക. നമ്മൾ ഒരു റേഡിയോ എവിടെയെങ്കിലും വെച്ച് കഴിഞ്ഞാൽ ആ സിഗ്നൽ പോകുന്ന അതേ ലെവലിൽ അതിൻ്റെ ആൻറ്റിന ഇല്ല എങ്കിൽ ഒരു കാരണവശാലും സിഗ്നൽ ക്ലിയർ ആയിട്ട് കിട്ടില്ല. അതേ സാഹചര്യം തന്നെയാണ് ഈ ഒരു അമോണിയ കണ്ടൻറ്റിനുള്ള. അമോണിയ കണ്ടൻറ്റ് നേരെ അത് കോഴികളുടെ മുകളിലേക്ക്, കോഴിക്കൂടിൻ്റെ മുകളിലേക്ക് പോകും. അപ്പോൾ ഏറ്റവും അടിയിലുള്ള
ഭാഗത്ത് നല്ല ചൂടായിരിക്കും. കാരണം ഈ പിന്നെ അമോണിയ ഫോം ചെയ്യുന്ന രാസപ്രവർത്തനം, അമോണിയയും ഈ അമോണിയ ഫോം ചെയ്യുന്നതിൻ്റെ രാസപ്രവർത്തനം അവിടെ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇപ്പോഴത്തെ അന്തരീക്ഷ ഊഷ്മാവ് വളരെയധികം ചൂടാണ്. അപ്പോൾ ഈ മുകളിൽ നിന്നുള്ള ചൂട്, അന്തരീക്ഷ ഊഷ്മാവ് ചൂടാകുമ്പോൾ ഉള്ള റൂഫ് ചൂടാവുകയും അവിടുന്ന് താഴോട്ട് ഈ നല്ല ചൂട് എയർ ഇങ്ങനെ വന്ന് നിൽക്കുകയും ചെയ്യും. ചൂട് എയർ വന്ന് നിൽക്കുമ്പോൾ അമോണിയയ്ക്ക് മുകളിലോട്ട് പോകാനുള്ള സാഹചര്യം കുറയും. ചൂട് ഉള്ള ഏരിയയിലേക്ക് അമോണിയ പോകില്ല. തണുപ്പ് പ്രതലം നോക്കിയാണ് അമോണിയ വാതകം സഞ്ചരിക്കുക. അപ്പോൾ ഇത് മുകളിലേക്ക് പോകില്ല, താഴേക്കും പോകില്ല. ഇതിൻ്റെ മിഡിലായിട്ട് ഇടയ്ക്കായിട്ട് നമുക്കിങ്ങനെ, ഇത് താഴെ നമ്മൾ ലിറ്ററാണ്, ഇതിൻ്റെ മുകളിൽ റൂഫിൽ നിന്ന് വരുന്ന ചൂട് എയറാണ്, ഇതിൻ്റെ ഇടയിലാണ് ഈ ഒരു പിന്നെ അമോണിയ വാതകം നിൽക്കുക. ഇടയിൽ നിൽക്കുന്നത് ആരാണ്? ഇടയിൽ കോഴികളാണ് നിൽക്കുക. കോഴികൾ നിൽക്കുമ്പോൾ എന്താണ് സംഭവം? കോഴികൾ ഇത് ശ്വസിക്കും. ശ്വസിച്ച് കഴിയുമ്പോഴാണ് ഇതിന് മാരകമായിട്ടുള്ള ശ്വാസം മുട്ടൽ, അതുപോലെ തന്നെ കഫക്കെട്ട്, അതുപോലെ കണ്ണിന് അസുഖം, കൊറൈസ എന്ന് പറയുന്ന അസുഖം തുടങ്ങിയവയെല്ലാം വരുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാകുന്ന ഡിപ്രഷനാണ് പിന്നെ സ്ട്രോക്ക്, അല്ലെങ്കിൽ എന്താ പറയുക, നമ്മൾ പക്ഷാഘാതം അല്ലെങ്കിൽ അറ്റാക്ക് എന്നൊക്കെ പറയുന്ന, കോഴികൾ പെട്ടെന്ന് മരണപ്പെട്ടു പോകുക, പെട്ടെന്ന് നോക്കി നിൽക്കുമ്പോൾ തന്നെ മരണപ്പെട്ടു പോകുന്ന ഒരു അവസ്ഥയിലേക്ക് വരിക. ഇതിന് പരിഹാരമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് കോഴികളുടെ ഫാമിംഗ് എപ്പോഴും നല്ല രീതിയിൽ വൃത്തിയായി സൂക്ഷിക്കുക. ലിറ്റർ എല്ലാ ദിവസവും ഇളക്കുക. അതിൻ്റെ വെള്ളവും കാഷ്ടവും എല്ലാം വൃത്തിയായിട്ട് ഒന്നിച്ച് മിക്സ് ആകത്തക്ക രീതിയിൽ നമ്മൾ ചെയ്യുക. അതുപോലെ തന്നെ അതിന് മോയ്സ്ചറൈസ് കുറയ്ക്കുക. അതിൻ്റെ ജലാംശം വളരെയധികം കുറയ്ക്കുക. ജലാംശം വളരെയധികം കുറയ്ക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ എവിടെയെങ്കിലും ഈ കട്ട പിടിച്ച് കിടക്കുന്നുണ്ടെങ്കിൽ അത് പരിപൂർണ്ണമായിട്ടും ആ സമയത്ത് തന്നെ മാറി നല്ല ഡ്രൈ ആയിട്ട് എപ്പോഴും നല്ല ഉണങ്ങിയ ഒരു പ്രതലത്തിൽ കോഴികളെ വളരാൻ അനുവദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ ഒരു പ്രശ്നത്തിന് പരിഹാരമാണ്. അതുപോലെ തന്നെ ഈ അസുഖങ്ങൾ വരുമ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ നമ്മൾ ആൻറ്റിബയോട്ടിക് കൊടുത്ത് മാറ്റുന്നതിന് മുമ്പായിട്ട് തന്നെ അവിടെ എന്താണ് അതിന് സംഭവിച്ചതെന്നുള്ള കാരണം കണ്ടുപിടിക്കാനുള്ള ഒരു മനസ്സ് നമ്മൾ കാണിക്കണം. എപ്പോഴും അവിടെ നല്ലൊരു എയർ സർക്കുലേഷൻ ഉണ്ടാക്കുക. കാരണം ഈ ഒരു സാധനം നമ്മളൊരു വീട്ടിൽ ഒരാൾ ആക്രമിക്കാൻ കയറി വന്നാൽ, അല്ലെങ്കിൽ നമ്മളൊരു വഴക്കിടാൻ ഒരാൾ കയറി വന്നു കഴിഞ്ഞാൽ അയാൾ തന്നെ ഇറങ്ങിപ്പോയില്ലെങ്കിൽ നമ്മളെന്താണ് ചെയ്യുക? അയാൾ തള്ളിപ്പുറത്താക്കുകയാണ് ചെയ്യുക. തള്ളിപ്പുറത്താക്കി വാതിലടയ്ക്കുന്ന സംവിധാനത്തിൽ നമ്മൾ വരും. ഇതേപോലെ തന്നെ ആ ഒരു ഫാമിൽ അമോണിയ കണ്ടൻറ്റ് പോയില്ല എങ്കിൽ അതിനെ തള്ളി പുറത്തേക്കാക്കണം. അതിനാണ് നമ്മൾ എക്സോസ്റ്റ് ഫാൻ അല്ലെങ്കിൽ അതുപോലെയുള്ള ഫാനുകൾ വെച്ച് കൊടുക്കുക. ഇത് സ്പ്രെഡ് ചെയ്ത് തള്ളി പുറത്തേക്കാക്കി കഴിഞ്ഞാൽ ഇത് എങ്ങോട്ടെങ്കിലും പോയിക്കോളും. അത് പിന്നീട് അവിടുന്ന് ആ ഒരു സ്ട്രൈറ്റ് മേപ്പോട്ടേ പോകത്തുള്ളൂ. പിന്നീട് ആ ഫാമിൽ നിലനിൽക്കില്ല. അതുകൊണ്ടാണ് നമ്മൾ ഫാൻ വെച്ച് കൊടുക്കണമെന്ന് പറയുന്നത്. ഈ ഫാൻ എപ്പോഴും നമ്മൾ ഒരു ഫാമിൽ നല്ല ചൂട് സമയത്ത് നിർബന്ധമാണ്. അതുപോലെ തന്നെ നമ്മൾ കേജിനകത്ത് വളർത്തുന്ന കോഴികൾ നിർബന്ധമായിട്ടും അത് ചെയ്യണം. കാരണം അതിൻ്റെ നേരെ അടിയിലാണ് കാഷ്ടം വന്ന് വീഴുക. കാഷ്ടം വന്ന് വീഴുമ്പോൾ അതിനകത്തേക്കാണ് കുടിവെള്ളവും വന്ന് വീഴുന്നത്, വെള്ളത്തിൻ്റെ വേസ്റ്റോ. അവിടെ ഈ ഒരു അമോണിയ ഫോം ചെയ്ത് ഡയറക്റ്റ് കോഴികളുടെയും കാടകളുടെയും ഒക്കെ മൂക്കിലേക്ക് അടിച്ചു കയറും. അവിടെ ഇങ്ങനെ തമ്മിൽ കൊത്തുകൂടുന്നൊരു സ്വഭാവം കാണിക്കും. കോഴികൾക്ക് കുറേശ്ശെ കണ്ണ് പഴുക്കുന്നൊരു സ്വഭാവം കാണിക്കും. അതെല്ലാം ചൂടിൽ നിന്ന് വരുന്നതാണ്. അതായത് വാക്സിനേഷനുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത അസുഖങ്ങളാണ് ഈ കൊറൈസ. കണ്ണുപഴുക്കൽ വാക്സിനേഷനുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അത് വാക്സിനേഷൻ നമ്മൾ എടുക്കുന്നില്ല. വാക്സിൻ ഉണ്ട്, എടുക്കുന്നില്ല. പക്ഷേ അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വാക്സിൻ ആയതുകൊണ്ട് അത് നമുക്ക് കിട്ടാറില്ല. അതൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വാക്സിനാണ്. അതുപോലെ തന്നെ പിന്നെ CRDക്ക് വാക്സിൻ ഉണ്ട്, പക്ഷേ അത് നമ്മൾ എടുക്കാറില്ല. കാരണം അത് ഇമ്പോർട്ടൻ്റ് ആണ്, നമുക്ക് എടുക്കാൻ കഴിയില്ല. ഇമ്പോർട്ട് ചെയ്ത് വലിയ വലിയ ഫാമുകളിലോ ഒക്കെ അതൊക്കെ ഇന്ത്യയിൽ എടുക്കുന്നുണ്ടോ എന്ന് തന്നെ സംശയമാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ഈ വൃത്തിഹീനമായ സാഹചര്യത്തിൽ നിന്ന് വരുന്നതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും ആ ഫാം നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കാൻ നമ്മൾ പരമാവധി ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഫാമിൽ എത്ര ക്ലിയറായിട്ട് സൂക്ഷിക്കുന്നു അത്രയും നമ്മുടെ ഫാമിൽ കോഴികൾക്ക് ലൈഫ് കൂടുതലുണ്ടാവും. നമ്മൾ ഓരോ മോർട്ടാലിറ്റി സംഭവിക്കുമ്പോഴും ആ ഫാമിൽ നമുക്ക് നഷ്ടങ്ങളുടെ ഒരു സാധ്യതയാണ് കൂടുതലുണ്ടാവുക. ഈ നഷ്ടങ്ങൾ സാധ്യത കുറയ്ക്കുവാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരല്പം ശ്രമിച്ചു കഴിഞ്ഞാൽ, നമ്മൾ വാക്സിനേറ്റഡ് ആണ് എന്ന് വിചാരിച്ച് ആ കോഴികളെ പരിപൂർണ്ണമായിട്ടും തള്ളിക്കളയാതെ അവിടെ നമ്മൾ ഫ്രണ്ട്ലി ആയിട്ട് നമ്മൾ ആ കോഴികളെ നല്ല രീതിയിൽ സംരക്ഷിച്ച് കഴിഞ്ഞാൽ, ആ ഫാം നല്ല രീതിയിൽ സംരക്ഷിച്ച് കഴിഞ്ഞാൽ നമ്മൾ പകുതി നമുക്ക് ഫാമിംഗ് പ്രോഗ്രസ് ആയിട്ട് മുമ്പോട്ട് പോകും. അല്ലാതെ നമ്മൾ രാവിലെ വരിക, തീറ്റ കൊടുക്കുക, വെള്ളം കൊടുക്കുക, അങ്ങനെ രീതിയിൽ പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ ഫാമിംഗ് വളരെയധികം പ്രശ്നമാണ്. അതൊരു ചൂട് ഏറ്റവും വലിയ പ്രശ്നം തന്നെയാണ്. ഏറ്റവും വലിയ പ്രശ്നം ചൂടാണ്. ചൂടിന് നമ്മൾ CRD അതുപോലെ തന്നെ കൊറൈസ എന്ന് പറയുന്ന അസുഖങ്ങളെല്ലാം പരക്കെ വരാം. അപ്പോൾ പരമാവധി ചൂട് കുറയ്ക്കാനുള്ള സാഹചര്യം നമ്മൾ ഫാമിൽ സൃഷ്ടിക്കുക. അതുപോലെ തന്നെ നല്ല ഗ്ലൂക്കോസ് കണ്ടൻറ്റ് അടങ്ങിയ വെള്ളം കൊടുക്കുക. എപ്പോഴും നല്ല വൈറ്റമിൻ കണ്ടൻറ്റ് അടങ്ങിയ സാധനങ്ങൾ നമ്മൾ പരമാവധി കൊടുക്കുക. കോഴികൾക്ക് പുല്ലുവർഗ്ഗങ്ങൾ ധാരാളം കൊടുക്കുക, പുല്ല് ധാരാളം കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ വെള്ളത്തിൻ്റെ അംശം കൂടുതലുള്ള ഈ പച്ചക്കറി വേസ്റ്റ്, അതുപോലെ തന്നെ തണ്ണിമത്തൻ്റെ തോടൊക്കെ ഇപ്പോൾ ധാരാളം കിട്ടും. അതൊക്കെ നമ്മൾ ധാരാളമായിട്ട് വാങ്ങിച്ചു കൊടുക്കുക. ഇതൊക്കെ കോഴികളുടെ ഒരു ഹെൽത്തുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ. അതുപോലെ തന്നെ ഇന്നലെ 2 ദിവസം മുമ്പ് പറഞ്ഞ ആ ഒരു ഫെർമെൻറ്റ് ചെയ്ത ഫുഡുകൾ, ഭക്ഷണപദാർത്ഥങ്ങൾ, പുളിപ്പിച്ച ഭക്ഷണപദാർത്ഥങ്ങൾ, ഇതൊക്കെ നമ്മൾ കോഴികൾക്ക് കൊടുത്താൽ വളരെയധികം നല്ല രീതിയിൽ കോഴികൾ മുമ്പോട്ട് വളരും. ആ രീതിയിൽ നമ്മൾ മുമ്പോട്ട് വളർത്താൻ എല്ലാവരും ശ്രമിക്കണം. അപ്പോൾ ഈ ഒരു 2-3 അസുഖങ്ങളെക്കുറിച്ചുള്ള ഒരു ശരിയായിട്ടും ഇതിനൊക്കെ മരുന്നുകൾ ധാരാളമുണ്ട്. ആ മരുന്നുകൾ കൂടി ഞാൻ പറയാം. ഇതിന് എല്ലാത്തിനും മരുന്ന് എന്താണ്? കൊറൈസയ്ക്ക് നമ്മൾ സിപ്ലോക്സ് എന്ന് പറയുന്ന മരുന്നാണ് നമ്മൾ കണ്ണിൽ ഡ്രോപ്പായിട്ട് ഇറ്റിച്ചു കൊടുത്ത് കണ്ണ് നന്നായിട്ട് കഴിയുന്ന വെച്ചാൽ ഡ്രോപ്പായിട്ട് ഇറ്റിച്ചു കൊടുത്ത് മാറ്റുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ ആൻറ്റിബയോട്ടിക്, മെഡിക്യൂനോ അല്ലെങ്കിൽ ടെട്രാസൈക്ലിൻ പൗഡറോ, അത് എന്തെങ്കിലും ഒരു മരുന്ന് നമ്മൾ ഈ അസുഖത്തിനെല്ലാം കൊടുക്കാം. കോമൺ ആയിട്ട് നമുക്ക് ഇതിനെല്ലാം
ഏതെങ്കിലും ഒരു ആൻറ്റിബയോട്ടിക്കാണ് കൊടുക്കാറുള്ളത്. അതുപോലെ തന്നെ വൃത്തിയുള്ള വെള്ളം കൊടുക്കുക, നല്ല രീതിയിലുള്ള ഫാം തണുപ്പിച്ച് സൂക്ഷിക്കുക. ഇതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രതിവിധി. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കട്ടെ. നന്ദി, നമസ്കാരം.